നമസ്കാരം. ഓട്ട പ്രദർശനത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എത്ര ദിവസം, എത്ര ആഴ്ചകളോളം നമ്മുടെ മാമാ മാധ്യമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ട് അലക്കിയതാണ് കൊടകര ഈ പണാപകരണ കേസ്. പക്ഷേ പോലീസ് രജിസ്റ്റർ ചെയ്തത് പണാപകരണ കേസ് എന്ന രീതിയിലാണ്. പക്ഷേ അതല്ല നമ്മുടെ മാധ്യമങ്ങൾ നമ്മളോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. കുഴൽപ്പണ കേസ്, കള്ളപ്പണ കേസ്, BJP കേസ്. BJP ഇതാ കുടുങ്ങാൻ പോകുന്നു, BJP പ്രസിഡന്റിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യും, അദ്ദേഹത്തിനെ പിടിച്ച് ജയിലിലിടും എന്നൊക്കെയാണ് തള്ളി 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 മറിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ടിപ്പോൾ എന്തായി നോക്കൂ. എന്താ കേരളത്തിലെ ആഭ്യന്തരമന്ത്രി മാറുകയുണ്ടായോ? വത്സന്ത് ഇല്ലങ്കരിയോ അല്ലെങ്കിൽ അമിത്ഷായോ ഒന്നും അല്ലല്ലോ ഇവിടുത്തെ ആഭ്യന്തരമന്ത്രി. സാക്ഷാൽ പിണറായി വിജയനല്ലേ ഇവിടുത്തെ ആഭ്യന്തരമന്ത്രി? അദ്ദേഹത്തിൻ്റെ വകുപ്പ് തന്നെയല്ലേ പോലീസ് വകുപ്പ്? അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള പോലീസുകാർ തന്നെയല്ലേ ഈ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്? എന്താണ് ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്? ആ കേസിൽ സാക്ഷിയായോ പ്രതിയായോ പോലും ഒരൊറ്റ BJPക്കാരുമില്ല. പിന്നെ എന്തിനാണ് ഇവിടുത്തെ മാമാ മാധ്യമങ്ങൾ ഇങ്ങനെ മത്സരിച്ച് ആഴ്ചകളോളം ഈ ഒരു വിഷയം തന്നെ തലങ്ങും വിലങ്ങും എടുത്ത് അലക്കിക്കൊണ്ടിരുന്നത്? എന്ത് ഗുണത്തിനാണ്? ആരെ സുഖിപ്പിക്കാൻ വേണ്ടിയാണ്? എന്തായാലും എല്ലാത്തിനും ഒരു അവസാനമായല്ലോ. ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വാർത്തയിലേക്ക് പോയി കഴിഞ്ഞാൽ, ആറ്റിങ്ങൽ നിന്നുള്ള ഒരു മുൻ MP, അദ്ദേഹത്തിന് ഇപ്പോൾ ഉറക്കമേ വരുന്നില്ല. MP ആയിട്ട് ഇങ്ങനെ കുറച്ച് കാലമൊക്കെ ഇരുന്നു, അതിനുശേഷം വൃത്തിയായിട്ട് തോറ്റു. തോറ്റതിന് ശേഷവും അദ്ദേഹത്തിൻ്റെ വീടിന് മുന്നിലുള്ള ബോർഡിലൊക്കെ ഡോക്ടർ A. Sampath LLB XMB എന്നൊക്കെ ബോർഡ് വെച്ചു. അദ്ദേഹത്തിൻ്റെ കാറിലും മുന്നിൽ XMB എന്നൊക്കെയാണ്. ഇപ്പോൾ ഒരു സിനിമയിൽ, ഒരു പഴയ സിനിമയിൽ ഇന്നസെൻറ്റ് പറഞ്ഞ പോലെ ഞാൻ തോറ്റ MLA എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ഞെളിഞ്ഞു പിടിച്ച് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ അധികാരം ഇല്ലെങ്കിൽ ഉറക്കം വരാത്ത എന്തോ ഒരു അസുഖമാണോ എന്ന് തോന്നുന്നു നമ്മുടെ സമ്പത്ത് MPക്ക്, തോറ്റ MPക്ക്. അദ്ദേഹം ഇപ്പോൾ നമ്മുടെ മന്ത്രി, പട്ടികജാതി വിഭാഗം വകുപ്പ് മന്ത്രിയുണ്ട്, K. Radhakrishnan പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് അദ്ദേഹത്തെ നിയമിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. സമ്പത്ത് MPയോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, ഈ അധികാര സ്ഥാനങ്ങളിൽ ഇരുന്നില്ലെങ്കിലും ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു ജനപ്രതിനിധിക്ക് ജനങ്ങളെയൊക്കെ സുന്ദരമായിട്ട് തന്നെ സേവിക്കാൻ പറ്റും. അതിന് അധികാരം തന്നെ വേണമെന്നുമില്ല. ഒരുപക്ഷെ ആ അധികാര സ്ഥാനത്തിരുന്ന് അതിനോടുള്ള ഒരു മമതയും മത്തുപിടിക്കുകയൊക്കെ ചെയ്ത് കാണാം. അതുകൊണ്ടായിരിക്കാം ഈ തോറ്റു കഴിഞ്ഞാലും ആ XMB, തോറ്റ MP എന്നുള്ള കാണിക്കാൻ വേണ്ടിയിട്ട് XMB എന്നുള്ള ഇതും കൊടുക്കുകയും ഒരു നെയിം പ്ലേറ്റിൽ സകല സംഗതികളും കുത്തിക്കയറ്റി ഒക്കെ വെക്കുകയും ചെയ്യുന്നത് കേരളം പോലെ ഒരു സ്ഥലത്ത് ചെയ്യുമ്പോൾ അല്പത്തരം എന്നേ തൽക്കാലം അതിനെ പറയാനുള്ളൂ. മറ്റൊരു വാർത്തയിലേക്ക് പോയി കഴിഞ്ഞാൽ, നമുക്കറിയാം കുറേ കാലം കൊണ്ടിവിടെ പിണറായി സർക്കാർ വളരെ വൃത്തിയായിട്ട് പ്രീണര രാഷ്ട്രീയമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഓരോ ഒരു ഉദാഹരണം മാത്രമല്ല, എണ്ണി എണ്ണി പറയാൻ നിരവധി ഉദാഹരണങ്ങളുണ്ട്. സർക്കാർ സർവീസിലിരിക്കുന്ന ഒരാൾ മരിച്ചാൽ അവരുടെ ആശ്രിതർക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നതും മറ്റൊരാൾക്ക് ജോലി കൊടുക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ഒരു മാധ്യമ സ്ഥാപനത്തിൽ ഒരാൾ അപകടം മൂലം കൊല്ലപ്പെട്ടു. ആ സ്വാഭാവികമായിട്ടും അതിനുള്ള നഷ്ടപരിഹാരമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ കൊടുക്കേണ്ടത് ആ മാധ്യമ സ്ഥാപനമാണ്. പക്ഷേ എന്നിട്ടും സർക്കാർ ലക്ഷങ്ങൾ കൊടുത്തു, ആളുടെ ഭാര്യയ്ക്ക് ജോലി കൊടുത്തു, അതെല്ലാം ഒക്കെ നല്ല കാര്യം തന്നെ. പിന്നീട് ഈ അടുത്ത സമയത്ത് നമ്മൾ മറ്റൊരു വേറൊരു കേസ് കൂടെ കണ്ടു, തിരുവനന്തപുരം RCSയിലെ റീജിയണൽ ക്യാൻസർ സെൻ്ററിൽ ബന്ധുവായ രോഗിയെ കാണാൻ ചെന്ന ഒരു സ്ത്രീ അവിടുത്തെ ലിഫ്റ്റ് പൊട്ടി വീണ് മരിച്ചു. അവർക്കും അവരുടെ കുടുംബത്തിനും 20 ലക്ഷത്തോളം രൂപ എന്തോ കൊടുത്തു. കുറേ വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് മാൻഹോളിൽ ജോലി പണിയെടുത്തുകൊണ്ടിരുന്ന ഒരു അതിഥി തൊഴിലാളി, ഇപ്പോൾ അതിഥി തൊഴിലാളി എന്ന് വേണമല്ലോ വിളിക്കാൻ, അന്ന് അന്യ സംസ്ഥാന തൊഴിലാളി എന്നാണ് അന്നൊക്കെ വിളിച്ചുകൊണ്ടിരുന്നത്, ഇന്നിപ്പോൾ അതിഥി തൊഴിലാളി എന്ന് വിളിക്കണം. ആ മനുഷ്യൻ അവിടെ അപകടത്തിൽപ്പെടുന്നത് കണ്ടു. നൌഷാദ് എന്ന് പറഞ്ഞ വ്യക്തി ഓടി രക്ഷിക്കാൻ വേണ്ടി ആ മാൻഹോളിൽ ഇറങ്ങുന്നു. ഒടുവിൽ ഈ രണ്ടുപേരും മരണപ്പെട്ടു. അന്നത്തെ സർക്കാർ 10 ലക്ഷം രൂപ കൊടുത്തു ആ വ്യക്തിക്ക്. ഇനി നമുക്ക് വർത്തമാന കാലത്തിലേക്ക് വന്നാൽ, ഇന്നലെ കൊല്ലം കുണ്ടറയിൽ രണ്ടുപേർ കിണർ വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങി. അത് ആ കിണറിൻ്റെ അകത്ത് അടിവശത്ത് ഓക്സിജൻ്റെ അഭാവമുള്ളതിനാൽ രണ്ടുപേർ അപകടത്തിലോട്ട് പോകുന്നത് മനസ്സിലാക്കി മറ്റു രണ്ടുപേർ, കരയ്ക്ക് നിന്ന രണ്ടുപേർ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കിണറ്റിലിറങ്ങിയത്. ഒടുവിൽ ദാരുണമായ രീതിയിൽ 4 പേരും മരണപ്പെട്ടു. 24 മണിക്കൂർ കഴിഞ്ഞു, 48 മണിക്കൂർ ആവാൻ പോകുന്നു. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു ധനസഹായവും ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ ഈ എല്ലാ കേസിലും നമുക്ക് പൊതുവായി കാണാവുന്ന ചില സംഗതികളുണ്ട്. ഈ മരണപ്പെടുന്നവർ അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട് മരിക്കുന്നവർ അവരൊരു പ്രത്യേക വിഭാഗമാണെങ്കിൽ അവരൊന്നും ആവശ്യപ്പെടാതെ തന്നെ ഈ സർക്കാർ അങ്ങോട്ടേക്ക്
ധനസഹായം പ്രഖ്യാപിക്കും. അതിനിപ്പോൾ മലയാളിയാവണം എന്ന് തന്നെയില്ല, ഹരിയാനക്കാരൻ മരിച്ചാലും കൊണ്ട് അവിടെ കൊണ്ട് കൊടുക്കും. പക്ഷേ ഇവിടെ സമാന രീതിയിൽ തന്നെ സംഭവിച്ചാലും, കോഴിക്കോട് നടന്നതും രക്ഷിക്കാൻ വേണ്ടി പോയപ്പോഴാണ് മരിച്ചത്, ഇന്നലെ കൊല്ലത്ത് നടന്നതും രക്ഷിക്കാൻ വേണ്ടി പോയപ്പോഴാണ്, നാലുപേരും അങ്ങനെയാണെന്നല്ല പറയുന്നത്, രണ്ടുപേർ മരിച്ചത്. ഇപ്പോൾ വരെ ഇത്രയും സമയമായിട്ട് പോലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒന്നും ഉണ്ടായിട്ടില്ല. ഈ പ്രീണിപ്പിച്ച് പ്രീണിപ്പിച്ച് പിണറായി താങ്കൾ ഇത് എങ്ങോട്ടാണ് പോകുന്നത്? അതൊക്കെ പോട്ടെ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ തലയിൽ കയറുന്നവരോട് പറഞ്ഞു കൊടുത്തിട്ടേ കാര്യമുള്ളൂ. ഇവരോടൊന്നും എത്ര പറഞ്ഞു കൊടുത്തിട്ടും യാതൊരു കാര്യവുമില്ല. ഇനി നമ്മുടെ സംസ്ഥാനത്തെ കോവിഡിന് കണക്ക് പറയുകയാണെങ്കിൽ, ഇന്ന് 13,750 പേർക്കാണ് കോവിഡ് പോസിറ്റീവ്. 10.55% ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്കുന്നത്. 130 പേര് ഇന്നും നമ്മളെ വിട്ടു പിരിഞ്ഞിട്ടുണ്ട്. പിന്നെ കോവിഡിനോടനുബന്ധിച്ചുള്ള ഒരു കാര്യം പറയുകയാണെങ്കിൽ, ബക്രീദ് എന്ന പെരുന്നാൾ വരികയാണ്. അതിനോടനുബന്ധിച്ച് കോവിഡിന് 3 ദിവസം അവധി കൊടുത്തിരിക്കുകയാണ്. അത് പിന്നെ വേണമല്ലോ, അതും പ്രീണനത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ വേണമെങ്കിൽ കൂട്ടാം. കോവിഡിനറിയില്ലല്ലോ ബക്രീദാണോ ഓണമാണോ ക്രിസ്മസ് ആണോ എന്നൊന്നും കോവിഡിനറിയില്ല. പക്ഷേ നമ്മുടെ സർക്കാർ 3 ദിവസം കോവിഡിന് അവധി കൊടുത്തിരിക്കുകയാണ്, ഇളവൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ചില സിനിമകളെ പറ്റി പറയുമ്പോൾ അപ്രതീക്ഷിതമായിട്ടൊന്നുമില്ല, എല്ലാം പ്രെഡിക്റ്റബിളായിരുന്നു എന്ന് പറയുന്ന പോലെ നമുക്കറിയാം ഇതിങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു ഇന്ന് പറയാൻ. എല്ലാവരും സുരക്ഷിതരായിരിക്കുക. ശുഭരാത്രി. വെബ് ഡെസ്ക് തത്വ മൈനസ്. മിസ്റ്റർ രാജേഷ് പിള്ള നേതൃത്വം കൊടുക്കുന്ന തത്വമയി ചാനൽ ഓൺലൈൻ പ്രക്ഷേപണം പുനരാരംഭിക്കുന്നു എന്നറിഞ്ഞ് സന്തോഷം. ഇത് ആരംഭം കുറിച്ച സമയത്തും ഞാൻ തന്നെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഏതായാലും പുനരാരംഭിക്കുന്ന ഓൺലൈൻ സംവിധാനത്തിന് എല്ലാവിധ ആശംസകൾ അർപ്പിക്കുകയാണ്. രാജേഷ് പിള്ളയ്ക്കും അദ്ദേഹത്തോടൊപ്പമുള്ള അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കും എല്ലാവരും നന്മകളും നേരുന്നു. വലിയ വിജയമായി തീരട്ടെ ഈ ഓൺലൈൻ എന്ന് ആശംസിക്കുന്നു.